ഹലോ വണക്കം നമസ്കാരം. നമ്മൾ ഇന്ന് എന്താ നോക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുഡ് വൈബ്സിൻ്റെ സൺസ്ക്രീനായ SPF 30 SPF 50 റിവ്യൂ ആണ്. ഫസ്റ്റ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് പറയാം. SPF 30ക്ക് 215 ആണ് ആക്ച്വൽ പ്രൈസ്, പക്ഷേ ഓഫർ ടൈമിൽ 195 ആ റേഞ്ച് വരും. അതേപോലെ തന്നെ SPF 50ക്ക് ആണെങ്കിൽ 300 ആണ്, ഓഫർ ടൈമിൽ 210 231 ആ ഒരു റേഞ്ചിലേക്ക് നിങ്ങൾക്ക് കിട്ടും. സോ നിങ്ങൾ മേടിക്കുകയെന്നുണ്ടെങ്കിൽ ഓഫർ ടൈം നോക്കി പിക്കപ്പ് ചെയ്യാം. സോ നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് പാച്ച് ടെസ്റ്റ് കൺഫേം ആയും ചെയ്യുക, കാരണം നമുക്ക് പ്രോഡക്റ്റ് സെറ്റ് ആകുമോ ഇല്ലയോ നമ്മൾ അറിയണമല്ലോ. സോ പാച്ച് ടെസ്റ്റ് കൺഫേം ആയും ചെയ്യുക. സോ ഇത് ഏതൊക്കെ സ്കിൻ ടൈപ്സിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോമ്പിനേഷൻ സ്കിൻ ബെസ്റ്റാണ്, കാരണം ഇതിൽ ജോജോബ ആക്റ്റീവ്സ് ഉണ്ടായതുകൊണ്ട് കോമ്പിനേഷൻ സ്കിൻകാർക്കും നല്ലപോലെ സ്യൂട്ടാകും. എൻ്റെ സ്കിൻ കോമ്പിനേഷൻ സ്കിന്നാണ്. ബാക്കിയുള്ള സ്കിന്നും സ്യൂട്ടാകുമെന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യാം. പിന്നെ SPF 30ക്ക് ആണെങ്കിൽ വൈറ്റ് കാസ്റ്റ് അത്രയും ഇല്ല, പക്ഷേ SPF 50ക്ക് ആണെങ്കിൽ വൈറ്റ് കാസ്റ്റ് കൂടുതലാണ്. പിന്നെ പറയാനുള്ളത്, ഇത് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ കണ്ണിലോട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. സോ നിങ്ങൾ പുറത്ത് പോകുന്നതിന് മുമ്പ് 20 മിനിറ്റ്സ് ബിഫോർ നിങ്ങളിത് അപ്ലൈ ചെയ്തിട്ട് പോകാം. ഒരു 4 hours ലോങ് ലാസ്റ്റിംഗ് ആണ്, അത് കഴിഞ്ഞ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടി വരും. സോ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ ഇവർ ക്ലെയിം ചെയ്യുന്നത് സൺ ബ്ലോക്കിംഗ് ഉണ്ട്, ആൻറ്റി ഏജിങ്ങും ഇവർ ഇതിനകത്ത് ക്ലെയിം ചെയ്യുന്നുണ്ട്. സോ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് പറയാം. ഫസ്റ്റ് വൺ അലോവേറയാണ്. അലോവേറ നമുക്കറിയാം, ഇതൊരു കൂളിംഗ്, ഒരു മോയ്സ്ചറായിട്ട് നമുക്ക് ഫേസിന് കിട്ടും. അതുപോലെ തന്നെ എന്താണ് സൺബേൺ ഒക്കെ റിലീഫ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഞാൻ SPF 30 അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇതിന് അത്രയ്ക്കും വൈറ്റ് കാസ്റ്റ് ഇല്ല, പക്ഷേ മറ്റേതിനാണ് വൈറ്റ് കാസ്റ്റ് കൂടുതലുള്ളത്. സോ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ ആക്ച്വലി ഒരു ലൈറ്റ് വെയ്റ്റ് ഫോർമുലയ്ക്ക് വേണ്ടിയാണ് ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അത് നമ്മുടെ ഫേസിൽ ഒരു ലൈറ്റ് വെയ്റ്റ് ആയിട്ടേ നമുക്ക് തോന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് UV റേസിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഗ്രീൻ ടീ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ നമുക്ക് ഗ്രീൻ ടീ വെച്ച് DIY ഗ്രീൻ ടീ സൺസ്ക്രീൻ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുക്കുംബറാണ്. അതിനകത്ത് വിറ്റമിൻ B5 ഉണ്ട്, വിറ്റമിൻ C ഉണ്ട്, വിറ്റമിൻ E ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഏജിങ് വരുവാണെങ്കിൽ അതൊക്കെ ക്യൂർ ചെയ്യാനായിട്ട് കുക്കുംബർ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ സ്കാർസിനെയൊക്കെ ലൈറ്റൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ സ്കിന്നിനെ സൂത്തനായിട്ടും കൂളിംഗ് എഫക്റ്റായിട്ടും വെക്കാനായിട്ട് കുക്കുംബർ ഹെൽപ്പ് ചെയ്യും. അതുപോലെ സൺബേൺസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും ക്യൂർ ചെയ്യാനായിട്ട് നമുക്ക് കുക്കുംബർ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ജോജോബ ഓയിലാണ്. അതാണെങ്കിൽ നമ്മൾ നാച്ചുറലി അതിന് സൺ പ്രൊട്ടക്ഷൻ തരാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ അതിൽ വിറ്റമിൻ E ഉണ്ട്. അതുപോലെ തന്നെ സൺ ഡാമേജിൽ നിന്നും ആക്നെ, ഫ്ലേക്സ് ഒക്കെ നമ്മുടെ സ്കിന്നിൽ വരുന്നതൊക്കെ കുറയ്ക്കാനായിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ അതുപോലെ തന്നെ നോൺ അലർജിക് ആയിട്ടാണ് ജോജോബ ആക്റ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ നമുക്കറിയാം വിറ്റമിൻ E ആണ് കൂടുതലുള്ളത്. അതുപോലെ തന്നെ അത് നമുക്ക് റാഡിക്കൽസും റിങ്കിൾസൊക്കെ വന്നാൽ അതൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ UVB റേസ് ഒക്കെ അല്ലേ, അതൊക്കെ ഇത് തടയാനായിട്ട് നമുക്ക് വരുന്ന സ്കിന്നിൽ വരുന്ന പ്രോബ്ലംസൊക്കെ ക്യൂർ ചെയ്യാനായിട്ടും ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇനി എല്ലാവർക്കുള്ള ഡൗട്ടാണ്, നമ്മൾ എന്തിനാണ് ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. ആക്ച്വലി നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ എർത്തിൽ സണ്ണിൽ നിന്ന് വരുന്ന റേസ് ഡയറക്റ്റായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഓസോൺ ലെയർ എന്ന് പറഞ്ഞൊരു ലെയർ നമ്മുടെ ഭൂമിയുടെ മുകളിലുണ്ട്. അതുപോലെയാണ് ഈ സൺസ്ക്രീനും നമുക്ക് ആക്ട് ചെയ്യുന്നത്. സൂര്യനിൽ നിന്ന് വരുന്ന ഡയറക്റ്റായിട്ടുള്ള UV റേസ് ഒന്നും നമ്മുടെ സ്കിന്നിൽ വന്ന് നമുക്ക് ഡാമേജ് ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. സോ ഇതിൻ്റെ റിസൾട്ട്സൊക്കെ എനിക്ക് മനസ്സിലായത്, ഞാൻ എൻ്റെ സ്കിൻ കെയർ തുടങ്ങി ഒരു 1.5 years ആയതേ ഉള്ളൂ. സോ ഞാൻ ആദ്യം തൊട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ട്. സോ അതിലെനിക്ക് കിട്ടിയ റിസൾട്ട്സ് വളരെ ചേഞ്ചാണ്. എൻ്റെ ഫേസിലുണ്ടായിരുന്ന എല്ലാ പ്രോബ്ലംസും ഒരുവിധം എല്ലാം കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് പിമ്പിൾസ് കുറഞ്ഞു, ആക്നീസ് കുറഞ്ഞു, സ്കാർസ് എല്ലാം ക്യൂർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻസൊക്കെ നമുക്ക് അൺഈവൻ സ്കിൻ ടോൺ പിഗ്മെൻറ്റേഷനൊക്കെ കൂടുതൽ കാണും. സോ അതെല്ലാം ക്യൂർ ആവും നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്താൽ മതി. സൺസ്ക്രീൻ തന്നെ നമുക്ക് ധാരാളമാണ്, കാരണം ഒത്തിരി സ്കിൻ പ്രോബ്ലംസൊക്കെ കുറയാനായിട്ട് സൺസ്ക്രീൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ സ്കിൻ കെയർ ആയിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ആ ക്രീമി സീറം അതൊന്നും യൂസ് ചെയ്യണ്ട. ജസ്റ്റ് നിങ്ങൾക്കൊരു മോയ്സ്ചറൈസർ, ഒരു നല്ല സൺസ്ക്രീൻ, ഇത് രണ്ടും ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ സ്മൂത്തായിട്ട് നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. സോ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. സോ ഇതുകൊണ്ടാണ് നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. സോ ഇനി SPF 30 ആണോ SPF 50 ആണോ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും നല്ലതാണ്. ബട്ട് എൻ്റെ ഫേവറേറ്റ് SPF 30 ആണ്. അതെന്താണെന്ന് എനിക്ക് 30യോട് ഭയങ്കര ഒരു ഇഷ്ടം കൂടുതലാണ്. പിന്നെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ സൺസ്ക്രീൻ തന്നെ യൂസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഏത് സൺസ്ക്രീൻ കംഫർട്ടബിളാണോ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സോ ഇത് കോമ്പിനേഷൻ സ്കിൻകാർക്ക് ബെസ്റ്റാണ്. എൻ്റെ സ്കിൻ കോമ്പിനേഷൻ ആയതുകൊണ്ട് എനിക്ക് സ്യൂട്ടായി, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവർക്കും ഓക്കെയാണ്. ഓയിലി സ്കിൻ ഇത് ജസ്റ്റ് അത്രയ്ക്ക് ഓയിലി ഇല്ല, എന്നാലും ചെറിയൊരു ഓയിലുണ്ട്. എന്നാലും നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾക്ക് ഇതല്ല വേറെ സൺസ്ക്രീനാണ് നിങ്ങൾ ഫേവറേറ്റ് എങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. സോ ഇത് ഓക്കെ, എനിക്കിഷ്ടപ്പെട്ട ഒരു വൺ ഓഫ് മൈ ഫേവറേറ്റ് സൺസ്ക്രീനാണ്. അത് SPF 30 ആണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ്. സോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കമൻറ്റും കൂടെ ചെയ്തേക്ക്. ഇതുപോലുള്ള വേറൊരു ഹെൽപ്ഫുള്ളായിട്ട് വീഡിയോ കാണുന്നവരെ ബൈ ഫ്രം സിജ.